ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റർടൈൻമെന്റ് കീഴിൽ റിയാക്ഷനാണ്. അനിമൽ സിനിമയുടെ ഒഫീഷ്യൽ ടീസർ എത്തിയിട്ടുണ്ട്. ഇന്ന് 10 മണിക്കാണ് കേട്ടോ സാധനം വന്നത്. കാരണം നമ്മൾ ആൾറെഡി ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ തിയേറ്ററിലായിരുന്നു, അതുകൊണ്ടാണ് വൈകിയത്. കണ്ണൂർ സ്ക്വാഡ് അതിനെക്കുറിച്ച് പറയാനുണ്ട്. അതിൻ്റെ റിവ്യൂ നമ്മൾ ഇത് കഴിഞ്ഞിട്ടുണ്ടോ? സിനിമ കണ്ടു കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഇതാ കിടക്കുന്നു അനിമൽ. അപ്പൊ പിന്നെ റിയാക്ഷൻ ആണല്ലോ നമുക്ക് ഏറ്റവും എളുപ്പം അല്ലേ? റിവ്യൂ ആകുമ്പോൾ കുറച്ച് പ്രിപ്പയർ ചെയ്യാനുണ്ട്. തീർച്ചയായിട്ടും. മറ്റേത് റിയാക്ഷൻ ഒന്നും ഇല്ലാണ്ട് ഒരു തെറ്റലൊന്നും ഇല്ലാണ്ട് ഒരു ഒറ്റ പോക്കങ്ങ് പോയാൽ മതി. വളരെ ഈസിയാണ്, ഇടാൻ പറ്റും. അപ്പൊ എന്തായാലും ഇതിന്റെ തൊട്ട് പുറകെ റിവ്യൂ എത്തുന്നതായിരിക്കും. അപ്പൊ നമുക്ക് കാണാം. ഇതിന്റെ ഒരു ടീസർ പോലെ തന്നെ ഒരു വീഡിയോ അതിന് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അതൊരു 1.5 സാധനമാണ്. അയ്യോ. സന്ദീപ് റെഡ്ഡി വാങ്ക ആളാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ പ്രതീക്ഷ. സൂപ്പർ സ്റ്റാർ രൺബീർ കപൂർ അഭിനയിക്കുന്ന സിനിമ. അത് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. മലയാളാണേ. ഇത് ഇംഗ്ലീഷ് ആണല്ലോ. കലിപ്പനും കാന്താരിയ. My father is the best father in the world. Don't ever go there. Hey, Mr. Golden Spoon. Usually പണക്കാർ ഉള്ളവർ കാണിക്കുന്നതന്നെ നീയും കാണിക്കുന്നത്. Travel the world, see things. 1-2 സ്പോർട്സ് കാർ ക്രാഷ് ചെയ്യുക, അഫേഴ്സ് ഉണ്ടാക്കുക. പിന്നെ എങ്ങനെ നിന്റെ കണ്ണു തുറക്കും? ഗീതാഞ്ജലി, നിനക്ക് എന്ത് വേണമെങ്കിലും ഉണ്ട് ചോദിക്കാൻ. എനിത്തിങ് ഡേർട്ടി, പോൺ കാണാറുണ്ട്, ഗേൾസിനെ ശിക്കാറുണ്ട്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഞാൻ ഹോൺസ്റ്റ് ആൻസർ ചെയ്യും. ബട്ട് നോട്ട് ദിസ്. I'm sure I made some mistakes. എനിക്കറിയില്ലായിരുന്നു how to train us. You trained me well, Papa. തിന്മയെ ഞാൻ അന്വേഷിച്ചു പോയപ്പോൾ തിന്മയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ എന്നെ തന്നെ നോക്കിയപ്പോൾ എന്നെക്കാളും വലിയ തിന്മയില്ലെന്ന് മനസ്സിലാക്കി. അല്ല, ഇതുപോലെ നമ്മുടെ KGF പോലെ. പാപ്പ, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ചെയ്യാൻ ഒരുപാടുണ്ട്. അവനെ കണ്ടെത്തണം, കൊല്ലണം. നിരാശനാകരുത് പപ്പ. ചെറുകന് പൊള്ളിച്ച്. 1-ാം തീയതി കേട്ടോ, ഡിസംബർ 1. ഓക്കെ, ഡിസംബർ 1 എയ്ഡ്സ് ദിനല്ലേ? എയ്ഡ്സ് ദിനം. ഓക്കെ, എന്തായാലും അപ്പോൾ ഡിസംബർ 1 സിനിമ തിയേറ്ററിലേക്ക് എത്തും. ഗംഭീരമായ ഒരു അടാർ ഐറ്റം ട്രെയിലർ അല്ല, സോറി, ടീസർ ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ സംഭവം കിട്ടിക്കിട്ടുണ്ട് സാധനം. എന്താണെങ്കിൽ മലയാളം ആയതുകൊണ്ട് കറക്റ്റ് കാര്യം മനസ്സിലായി. ഇതിന് മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ, അതായത് മലയാളം ചെയ്യാനേ കോപ്പിറൈറ്റ് ഹിന്ദി ചെയ്ത് കഴിഞ്ഞാൽ അപ്പം കിട്ടും. അത് പാൻ ഇന്ത്യൻ സിനിമയൊക്കെ ആകുമ്പോൾ നമുക്ക് മലയാളം എടുത്തിട്ട് ചെയ്യാലോ. അതാണ് ഇതിന് കിട്ടൂല എന്നല്ല പറയാൻ പറ്റൂല, സാധ്യത കുറവാണ്. നമ്മുടെയൊക്കെ സമയം പോലെ ഇരിക്കും. സമയം നല്ലതാണെങ്കിൽ ചിലപ്പോ അപ്പം കിട്ടും, ഇടുമ്പോഴേ കിട്ടിയേക്കും. എന്താണെങ്കിലും ടീസർ ഗംഭീരമായിട്ടുണ്ട്. പിന്നെ സൂപ്പർ സ്റ്റാർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ലുക്കിലും സംഭവം കിടുക്കനായിട്ടുണ്ട്. ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ളൊരു ഫാദർ. അതെ, ഭയങ്കരമായിട്ട് ഒരു പ്രത്യേക രീതിയിൽ ട്രെയിൻ ചെയ്ത് വളർത്തിയിരിക്കുന്നു അല്ലേ? പക്ഷെ അത്രയും കർക്കശക്കാരനായ അച്ഛനായിട്ട് പോലും ആള് പറഞ്ഞ തല്ലിപ്പൊളിയാ മകന്. അതായത് ആള് പറയുന്ന ഡയലോഗ് അതത്രേ ഉള്ളൂ. അതായത് വളരെ മോശമായിട്ടുള്ള ഒരു ക്രിമിനലിനെയാണ് നമ്മൾ വളർത്തുന്ന രീതിയിലാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അടി കൊള്ളുന്നത്. പക്ഷെ അത്ര വലിയ തെറ്റൊന്നും ചെയ്തില്ല എന്നാണ് മറ്റേ ആള് പറഞ്ഞത് അല്ലേ? ഫ്രണ്ടാണോ ബ്രദറാണോ പറഞ്ഞത്. പിന്നെ
രശ്മിക മന്ദാനനെ ആകെ ഒന്ന് രണ്ട് ഭാഗത്ത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ അല്ലേ? കാണിച്ചത് ഒരൊറ്റ സീനിലാണ്, പക്ഷെ അത് രണ്ടായിട്ട് ഷോട്ടുകൾ പല സ്ഥലങ്ങളിൽ കാണിക്കുന്നുണ്ട്. അവിടെ ഡയലോഗ് കേട്ടോ, അതായത് നീ എന്ത് വേണേലും ചോദിച്ചോ, ഓണസ്റ്റ് ആയിട്ട് ഞാൻ മറുപടി തരും, പക്ഷെ അച്ഛനെ കുറിച്ച് പറയരുത്. അച്ഛനെ തൊട്ട് കളിച്ച വിവരം അറിയുന്നു. അത് ശരിക്കും എനിക്ക് തോന്നിയതേ, അതായത് അതിൽ പറയുന്ന വാചകം ഉണ്ടല്ലോ, ഫോൺ കാണാറുണ്ടോ, പിന്നെ അങ്ങനെ പലതും പറയുന്നുണ്ടല്ലോ, ശരിക്കത് കരൺ ജോഹറിനോടാണോ എന്നൊരു സംശയമുണ്ട്. ആള് ഏത് ഇന്റർവ്യൂലും ഏത് തരം എന്താന്ന് ചോദ്യം ചോദിക്കും. അതും സത്യം, അതുകൊണ്ടായിരിക്കാം ചിലപ്പോ. എന്താണെങ്കിലും രശ്മിക മന്ദാന അടിപൊളിയായിട്ട് കേട്ടോ. നല്ല സാരിയിലൊക്കെയാണ് നമ്മളിപ്പോ കാണുന്നത്. അത് കുറച്ച് മെച്ചോർഡ് ആയ പോലെ തോന്നുന്നുണ്ട്. സാധാരണ അങ്ങനെയല്ല, ഭയങ്കര ക്യൂട്ടായിരിക്കും. അത് സിനിമ വരുമ്പോ മാറിക്കോളും. മെച്ചൂരിറ്റി അത് ആ ഭാഗത്ത് ശ്രമിക്കേണ്ടത്. പിന്നെ അതുപോലെ ടീച്ചറിൽ എടുത്തു പറയേണ്ട ഒരാളാണ് ബോബി ഡിയോൾ. അതേപോലെ അനിൽ കപൂറും. ബോബി ഡിയോൾ ഒരു രക്ഷയില്ല കേട്ടോ. മാരക ലുക്ക് അന്നുള്ളത് എങ്ങനെയാണോ അതേപോലെ തന്നെ. വെറും ആക്ഷൻ മാത്രമേ ഉള്ളൂ. സൂപ്പറായിട്ടുണ്ട്. പിന്നെ പ്രത്യേകതരം ഒരു BGM ആണ്. പിന്നെ എടുത്തു പറയാനുള്ളത്, ഇതിലൊരു പ്രത്യേകത ഉണ്ട്, ഒരു സ്പെഷ്യാലിറ്റി. ആള് മരിച്ചതായിട്ട് കാണിച്ചിരിക്കുന്നു. സിനിമ പുറത്തു വരുന്നതിന് മുൻപ് ടീസറിൽ തന്നെ നായകൻ കൊല്ലപ്പെട്ടു. അതിന്റെ സീൻ അതിനനുസരിച്ച് കാണിച്ചു തന്നു. അതിനുശേഷം ആ സീനിന്റെ അവസാന ഭാഗത്ത് ആള് മരിച്ചിടക്കുന്നത് കാണിച്ച്, എന്നിട്ട് പറയണേ, അതായത് എനിക്ക് ഇത് ചെയ്ത ആൾക്കാർക്ക് അത് പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോഴേ അതിനുള്ള ഒരു ഉപദേശം പോലെ പറയുന്നുണ്ട്. ആള് സ്ട്രോങ് ആയിരിക്കണം, വിഷമിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് തോന്നുന്നതാ, അതായത് ആള് മരിച്ചു, ഇനി അപ്പൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അപ്പൊ അപ്പൻ ഇനി അത് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള രീതിയിലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അത് ജസ്റ്റ് ഒരു ആളെ കണ്ടി പൊടിയിടുന്ന ഒരു പരിപാടി അല്ലേ എന്നൊരു സംശയം അല്ലേ. അതാണത്. ഇത് ജസ്റ്റ് നമ്മളെ ടീച്ചറിൽ ഇങ്ങനെ കാണിച്ചിട്ട് ആ ഒരു സംഭവം ഉണ്ടാവുകയല്ല. ജസ്റ്റ് അവിടെ നിന്ന് എണീറ്റിങ് വരുന്നതായിരിക്കും ചിലപ്പോ. സീരിയസ് ആയിട്ട് പറയണേ അതൊക്കെയാണ്. എന്തായാലും ഒരു രക്ഷയില്ലാത്ത ടീച്ചറാണ്. സംഭവം കിടക്കി നടന്നു പോകുന്നുണ്ടല്ലേ, കയ്യിൽ തോളലൊക്കെ വെച്ചിട്ട് ഓരോരുത്തർ ആജാതി സാധനം. അത് കീഴുന്ന സംഭവം കേട്ടോ. എന്താണെങ്കിലും ടീസർ കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സിനിമ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. അതെ. എന്താണെങ്കിലും December 1 സിനിമ റിലീസ് ചെയ്യുന്നത്. റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം, കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പം പോവല്ലേ? അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. ഉടനെ തന്നെ കണ്ണൂർ സ്ക്വാഡ് റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. I want to be a father. You won't be like your father, right? English ആണല്ലോ. കലിപ്പന് കാന്താരിയ. My father is the best father in the world. Don't ever go there.